ചന്ദ്രമാസം കഴിയും മുമ്പ് നമ്മള് കെട്ടിയോടൊപ്പം മണിയറെ കഴിഞ്ഞാല് നിങ്ങള് മയ്യത്തായി മയ്യത്താവുമ്പോ അന്റെ ഉപ്പപ്പാക്ക് പേരാന്തുണ്ടായിരുന്നു ഇങ്ങനെ വായി തോതിയൊക്കെ വിളിച്ചു പറയാ. നിങ്ങൾക്ക് അറിയാഞ്ഞിട്ട നമ്മളെ നിക്കാന് 2 ആഴ്ച മുമ്പ് മല്ലുപ്പാപ്പ കനവില് വന്ന് വടക്കുന്നാട്ടുന്നൊരു സുന്ദര ഹാജേരി വന്ന് നമ്മളെ കൊണ്ടുപോകുന്നു പറഞ്ഞു. നടന്നില്ലേ? പിന്നെ ഒരു ദിവസം കനവില് വന്ന് പറഞ്ഞ് ഒരേല മുട്ടനാട് ചത്തു പോകുന്ന. എന്നിട്ട് ചത്ത തലയും കുത്തി താഴെ വീണ് ചത്ത്. അപ്പൊ ഇനി 5-6 ദിവസം വെള്ളമിറക്കി നടക്കണല്ലേ? നിങ്ങള് മയ്യത്തായ പിന്നെ ഞമ്മക്കാരാ? അത് നേരാ. ഒരു മുത്തം തരാൻ പാടില്ല എന്നൊന്നും അന്റെ ഉപ്പാപ്പ പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ. ഏത്ത് തൊട്ട അപ്പം മയ്യത്താവുന്ന പറഞ്ഞേക്കണ കള്ളപ്പന്നി. ചന്ദ്രമാസം